ഈരനല്ല ഇരട്ട ചങ്കനാണ്. അതും സർജറി നോക്കണ്ടില്ല, എത്ര ചങ്കിട്ട് ഇപ്പം പരിഹരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു അറസ്റ്റ് ചെയ്തുകളെ കൊണ്ടുപോകും, അങ്ങനെയൊക്കെ പേടിപ്പിക്കുക എന്നുള്ളത് അതൊക്കെ ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കലാണ്. ഇപ്പൊ ഓരോരുത്തർ ഉപയോഗിക്കുന്ന ഭാഷ സിപിഎം സൈബർ ആക്രമണത്തിന്റെ ഇപ്പൊ നിങ്ങൾക്കത് ഊത്തെന്ന് തോന്നി. മുഖ്യമന്ത്രിയുടെ അമേരിക്ക സന്ദർശനം പോസ്റ്റ് ആണ്, അയാൾ എവിടെയും പോയിക്കോട്ടെ അതൊന്നും എന്റെ പ്രശ്ന വിഷയം. ഈ ഇടതുപക്ഷം നിങ്ങൾ ഉദ്ദേശിക്കുന്ന സിപിഎം ആണ്? നമ്മൾ ഇടതുപക്ഷം എന്ന് നിങ്ങൾ പറയുന്നതല്ലേ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്ത് നിന്നും രണ്ടു തവണ അടുപ്പിച്ച ഒരു ഭരണം കിട്ടിയത് അല്ലാതെ മണ്ടന്മാരാണോ ഈ നാട്ടുകാർ വോട്ട് ചെയ്യുക? മണ്ടന്മാരാ പറഞ്ഞ എന്താ കുഴപ്പം? പറ, നീ പറ. പത്രക്കാരെ പേടിപ്പിക്കുക, എന്നാൽ അത് പബ്ലിഷ് ചെയ്ത ടെലികാസ്റ്റ് ചെയ്ത് മാനേജിംഗ് ഡയറക്ടറെ പേര് കേസെടുക്കട്ടെ. അടിയന്തരാവസ്ഥ പോലെയാണത്. വോൾട്ടാസിന്റെ പുതിയ ഹെപ്പ ഫിൽറ്റർ ഉള്ള പൂർണ്ണമായും ആർ അഡ്ജസ്റ്റബിൾ ടണേജ് മോഡലുകളിൽ തുളിർമയുള്ള കാറ്റ് നേരെ നിങ്ങളുടെ വീട്. നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷം പങ്കുവയ്ക്കാൻ നമ്മോടൊപ്പം ഇന്ന് ജോയ് മാത്യു. ഞാനും പിന്നൊരു ഞാനും ഈ സിനിമയാണ് റിലീസിനുള്ള രാജസ്ഥാനിൽ സംവിധാനം ചെയ്യുന്നത്. കുറെ നാളുകൾക്ക് ശേഷമാണ് രാജസ്ഥാനിന്റെ ഒരു തിരിച്ചുവരവ് അല്ലേ? നിങ്ങൾ പഴയ സുഹൃത്തുക്കളും കൂടെയാണല്ലോ അല്ലേ? അല്ലല്ല അല്ല, ഞാൻ ആദ്യം കാണുന്ന അദ്ദേഹത്തെ ആ സീറ്റിൽ വെച്ച് തന്നെയാ ആദ്യം കാണുന്നത്. ഞാൻ പുതുമുഖല്ലേ? ദീർഘകാല ഞാൻ വളരെ വൈകി വന്നൊരു വസന്താണ്. അദ്ദേഹത്തിന് സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ, പക്ഷെ നേരിട്ട് കാണുന്നത് സെറ്റിൽ വരുമ്പോഴാണ്. കുറേ സിനിമകൾ ചെയ്തിട്ടുള്ള ആളുകളാണല്ലോ, ആദ്യകാലങ്ങളിലൊക്കെ ഹിറ്റ് സിനിമകൾ വരെ തന്നെ ഒരുപാട് അല്ല ഒരുപാട് സിനിമകൾ തന്നിട്ടുണ്ടാവും. ഇദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്? ജോയ് മാത്യു എന്ന് പറഞ്ഞ കലാകാരൻ എന്നെ വിളിക്കുകയാണ്. ആരാണ്? രാജസ്ഥാനിൽ വിളിക്കുകയാണോ? പ്രൊഫഷൻ കൺട്രോളറാണ് ആദ്യം വിളിച്ചത്. പിന്നെ രാജസ്ഥാൻ സാറിന് ഫോൺ കൊടുക്കുന്നു, സംസാരിക്കുന്നു, ക്യാരക്ടർ പറയുന്നു. അപ്പം കുഴപ്പമില്ല, നമ്മുടെ പണി ഇതാണല്ലോ. അങ്ങനെ വരുന്നു, കാണുന്നു, കീഴടക്കുന്നു, അങ്ങനെയാണത്. ഈ പേരുകൊണ്ട് തന്നെ പേര് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നു വരാം. ഞാനും പിന്നൊരു ഞാനും അല്ലേ, ആ പേര് പോലെ തന്നെ ആയിരിക്കുമോ സിനിമ? എല്ലാവരും ഉണ്ടാവുക ആ സിനിമയിൽ, എല്ലാവരും ഉണ്ട് അല്ലേ? ആ പേരങ്ങനെയാണ്, ഞാനും പിന്നൊരു ഞാനും. അതെ, അത് ഒരു വ്യക്തിയുടെ തന്നെ ഡ്യുവൽ പേഴ്സണാലിറ്റി ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു എനിക്ക് തോന്നുന്നൊരു സൈക്കോളജിക്കൽ മൂഡിലുള്ള സിനിമയാണത്. കൂടുതൽ ഞാനല്ല പറയേണ്ടത്, സംവിധായകനാണ്. എങ്കിലും എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അങ്ങനെയാണ് തോന്നിയത്. ഇതിലെ കഥാപാത്രം? ഇതിൽ ഞാനൊരു ബോറണായിട്ടുള്ള കഥാപാത്രമാണ്, ഒരു അമ്മാവൻ. അദ്ദേഹത്തിൻ്റെ കേന്ദ്ര കഥാപാത്രമായ രാജസേനൻ അവതരിപ്പിക്കുന്ന നായകൻ്റെ അമ്മാവൻ, മദ്യപാനിയും അല്പം വിഷയലമ്പടനും എന്നാൽ അല്പം നന്മയും ഒക്കെയുള്ള ഒരു ക്യാരക്ടർ, ഡിഫറൻ്റായ ക്യാരക്ടറാണ്. അല്ല, ഇത്തരം ക്യാരക്ടർ വരെ ചെയ്തിട്ടുണ്ടോ? ഉണ്ടല്ലോ. ഉണ്ട്, പക്ഷേ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം ഒരു വളരെ ഫ്ലെക്സിബിളായ ഒരു ക്യാരക്ടർ. ഞാൻ പറഞ്ഞില്ലേ, ഒരേ സമയം ഒരു മദ്യപാനി, വിഷയലമ്പടൻ, എന്നാലോ ഈ മരുമകൻ്റെ തണലിൽ ജീവിക്കുന്ന, അദ്ദേഹത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന് വേണ്ടി ത്യാഗം സഹിക്കുന്ന ഒരാൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരു മിക്സാണത്. ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു സി പി എം സൈബർ ആക്രമണത്തിൽ. മറ്റേ ഊത്ത് ഊതിക്കൊണ്ടിരിക്കണം, പി പി ഊതുന്ന ഒരു പോസ്റ്റ് ഭയങ്കര വൈറലായിട്ടുണ്ട്. അത് ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തത് പണ്ടപ്പോഴോ? അതെടുത്തിട്ട് തിരിച്ചു ചെയ്തങ്ങനെ. അല്ല, അത് അതിലൊന്നും കാര്യമില്ല. കാരണം ഇത് ഓരോരുത്തരും മാനസിക ഘടനയാണ്, ഈ ഓരോ പോസ്റ്റിലും കമൻറ്റിലും വ്യക്തമാവാം. ഇപ്പോൾ ഓരോരുത്തർ ഉപയോഗിക്കുന്ന ഭാഷ, അത് അയാളുടെ വീട്ടിലെയും അയാളുടെ നാട്ടിലെയും അയാൾ വളർന്നു വന്നതിൻ്റെയും സംസ്കാരത്തിൻ്റെ ഒരടയാളമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മളതിനെ അങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കത് ഊത്തെന്ന് തോന്നി, ഞാനൊരു വായന എന്ന് പറയും, ഓടപ്പുഴ വായന എന്ന് പറയും അല്ലേ? അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. അത് ആൾക്കാരുടെ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടതാണ്. അല്ല, ഇങ്ങനെയൊക്കെ എഴുതുമ്പോഴേ ഒത്തിരി, ഇപ്പോൾ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിടുന്ന ഒരു വ്യക്തിയാണ്, കുറച്ച് നാളുകളായിട്ട് തുടരുകയാണ് അല്ലേ? ഇപ്പം ഇടയ്ക്ക് ഡെയിലി പോസ്റ്റുകളാണ്, മുഖ്യമന്ത്രിയുടെ ഒരേ യാത്രയും പോസ്റ്റാണ്, അമേരിക്ക സന്ദർശനം പോസ്റ്റാണ്. അമേരിക്ക സന്ദർശനം ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. പോസ്റ്റ് ഇട്ടില്ലേ, മറന്നുപോയത് കൊണ്ടാണോ? അയാൾ എവിടെയും പോയിക്കോട്ടെ അതൊന്നും എൻ്റെ പ്രശ്ന വിഷയം. ഞാൻ എഴുതിയിട്ടില്ല ഒന്നും. എന്തുകൊണ്ട്? അത് അദ്ദേഹം തീരുമാനിച്ച് കേരള ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളൊക്കെയാണ്. അദ്ദേഹം അമേരിക്ക പോകുന്നു, ക്യൂബയിൽ പോകുന്നു, എൻ്റെ വിഷയമേ അല്ല. അതൊക്കെ
അതൊക്കെ ഭരിക്കുന്നവരും പ്രതിപക്ഷവും തമ്മിലൊക്കെ അങ്ങോട്ടും കൂടെ തർക്കിക്കേണ്ട കാര്യങ്ങളാണ്. താങ്കളുമായിട്ടൊരു ഫോൺ സംഭാഷണം പുറത്തു വന്നില്ലായിരുന്നു? ഏതൊരാളുടെ ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നല്ലോ. അദ്ദേഹം അദ്ദേഹം ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഫോൺ സംഭാഷണം. കേരള കോൺഗ്രസ്, ഒരു ബോറാണ്. കേരള കോൺഗ്രസ് അല്ലേ? അതെ, ഞാൻ ഷേവി ആയിരിക്കുമ്പോഴേ വിളിച്ചു. ആ ബാർബർ ഷോപ്പിൽ അവ കത്തി വിടങ്ങണ്ടല്ലോ. അപ്പോ അയാൾ റെക്കോർഡ് ചെയ്തെന്തോ എനിക്കറിയില്ല. എന്നോട് എന്താ ചോദിച്ചത്? എന്തോ ഒരു വിഷയം ചോദിച്ചു അല്ലേ? പാർട്ടി സമുദായ വിഷയമായിരുന്നു. ആ എന്താണ് ഈ കുളിമുറിയിൽ ആരോ ഒടുക്കാൻ വെച്ചത്, അങ്ങനെ എന്തോ സംഭവം? അത് പത്രത്തിലെടുത്ത് വാർത്തയല്ലേ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു ഞാനത് അയച്ചുതരാം, നീ കോടതി കേസ് കൊടുത്തോ. അപ്പം ഞാൻ അവിടെ ഒന്ന് പറഞ്ഞോളാം. പിന്നെ അയാൾ അയാൾ ആരോ എന്നോട് പറഞ്ഞു, അയാൾ ഇങ്ങനത്തെ ഒരു ഇങ്ങനെ ഈ CPIM സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത് മറ്റേ എന്തേലും പറയാം, കേരള കോൺഗ്രസ്. ഞാൻ ഇതൊന്നും കെയർ ചെയ്യലേയില്ല. ഞാൻ കമൻറ്റുകൾ പോലും വായിക്കില്ല. ഈ കമൻറ്റ് വൃത്തിയായിട്ട കമൻറ്റ് എടുത്ത് കളയാൻ ഞാൻ എനിക്ക് ഏറ്റവും വിശ്വസ്തനായ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏൽപ്പിച്ചിട്ടുണ്ടല്ലേ? അല്ല, എനിക്ക് സമയമുണ്ട് അതിനൊക്കെ. അപ്പോൾ അത്തരം കമൻറ്റുകൾ മാറ്റുന്നുണ്ടല്ലേ? ആ ഉണ്ട്. പിന്നെ കമൻറ്റുകൾ ബ്ലോക്ക് ചെയ്യും. അപ്പം ഇത് ജമ്മത്തിൽ കൂടെ വരാൻ പറ്റില്ല, ബ്ലോക്ക് ചെയ്യുന്നത്. അത് ഡെയിലി എന്നോട് പറയും, സാർ ഇന്ന് 20 ആളെ ഇന്ന് 40 ആളെ ബ്ലോക്ക് ചെയ്യുമെന്ന് പറയും. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ചെയ്യപ്പെടുന്ന ഫേസ്ബുക്ക് പേജ് നിങ്ങളുടെ ആയിരിക്കും. പിന്നെ ബ്ലോക്ക് ചെയ്യൽ എടുത്ത് എറിയ ചെയ്യുന്നത്, ബ്ലോക്ക് ചെയ്തുള്ള എന്റെ ഇതിൽ പറിച്ചെറിയാതറിയില്ലേ കള. കാരണം ആവശ്യമില്ലല്ലോ എനിക്ക്. ഓരോ വിമർശനങ്ങൾ താങ്കൾ ഉന്നയിക്കുമ്പോഴും പിന്നീട് ചിന്തിച്ചിട്ടുണ്ടോ അത് വേണ്ടായിരുന്നു ചിന്തിച്ചിട്ടില്ല? ഒരിക്കലും ചിന്തിച്ചില്ല. ഒരു പോസ്റ്റും ജീവിതത്തിൽ പോസ്റ്റ് മാത്രമല്ല, ജീവിച്ച ഓരോ നിമിഷങ്ങളും വേണ്ടില്ലായിരുന്നു എനിക്ക് തോന്നിയിട്ടില്ല. അതങ്ങനെയാണ്, അങ്ങനെ തോന്നേണ്ടത്. എനിക്ക് ശരിയും തോന്നുന്ന കാര്യമായിരിക്കുമല്ലോ അപ്പം ഞാൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ ശരിയാണ്. പിന്നീട് ഞാൻ ശരിയല്ല എനിക്ക് തോന്നിയാലും അപ്പോൾ ഞാൻ ശരിയാണ്. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പം അതിൽ പിന്നീട് നമ്മൾ കുറ്റം തോന്നിയിട്ടില്ല. എവിടെ പറയാം, ചില ആൾക്കാരോട് പരീക്ഷമായിട്ടൊക്കെ സംസാരിച്ചു പോയ ചില സങ്കടമൊക്കെ തോന്നിയിട്ടുണ്ട്. അത് ഞാൻ പിന്നെ ഫോൺ ചെയ്ത് പറയുകയോ നേരിട്ട് കാണുമ്പോൾ പറയുകയോ ചെയ്ത് അത് പരിഹരിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്തു. അതൊക്കെ ഉണ്ട്. പിന്നെ അത് മനുഷ്യന്മാരാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? ഈ താങ്കൾക്കൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായിരുന്നു, ഇപ്പോഴും അതെയോ? എന്നിട്ടാണ് ഈ രീതിക്ക് ഇടതുപക്ഷം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? CPIM നമ്മൾ ഇടതുപക്ഷം എന്ന് നിങ്ങൾ പറയുന്നല്ലേ? ഒരു കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷം അല്ലേ? പിന്നെ എന്താണെന്ന് ഒന്ന് പഠിച്ചാൽ എനിക്കും കൊള്ളാം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അറിയില്ലല്ലേ? അല്ല, എനിക്ക് അറിയില്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കുന്നത്. ഇത് വലിയ ചിലവാകും, ഇതൊക്കെ പഠിപ്പിച്ചിരണമെങ്കിൽ പൈസ ആയിരിക്കും പറയുന്നത്. അല്ല, ഇതെന്താ പറയുക, എന്റെ സമയം ഒരുപാട് പോകും. സമയത്തിനാണ് വരാം. ഏറ്റവും പ്രോഗ്രസീവായിട്ട് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുക, ചിന്തിക്കുക, അതാണ് ഇടതുപക്ഷം. അല്ലാതെ കമ്മ്യൂണിസം പറയുന്നതല്ല ഇടതുപക്ഷം. LDF എന്ന് പറയുന്ന സാധനം അല്ല ഇടതുപക്ഷം. നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രോഗ്രസീവായി ചിന്തിക്കുക, സയൻറ്റിഫിക്കായിട്ട് ചിന്തിക്കുക, പ്രവർത്തിക്കുക, ദാറ്റ് ഈസ് ലെഫ്റ്റ്. ഇത് നേരെ മറിച്ച് തെറ്റിദ്ധരിപ്പിച്ചിട്ട് CPIM CPIM അതിന് കുറേ കൂടെ ജ്ഞാനികൾ കുറെ ഉണ്ട്. എന്താ കേരള കോൺഗ്രസ്? പിന്നെ മാണി RSP, പിന്നെ ലീഗിൻ്റെ ഒരു കഷണം, പിന്നെ RSP, ഇങ്ങനെ വക്ക് കൊട്ടിയ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഞങ്ങളാണ് ഇടതുപക്ഷം. എന്ത് പ്രോഗ്രസീവ് ചിന്തയവർ മുന്നോട്ട് വെക്കുന്നു? മനുഷ്യ മനുഷ്യന്റെ ഗുണകരമായിട്ടുള്ള എന്ത് പ്രോഗ്രസ് പ്രോഗ്രാം അവർ ചെയ്യുന്നില്ലേ? ഒന്നും ചെയ്യുന്നില്ല. രണ്ടെണ്ണം പറഞ്ഞു. അല്ല, മനുഷ്യന് ഈ പല മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്ത് നിന്നും ഈ രണ്ടു തവണ അടുപ്പിച്ച് ഒരു ഭരണം കിട്ടിയത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ ഒരു ഭരണ മികവ് കൊണ്ടല്ലേ? അല്ലാതെ മണ്ടന്മാരാണോ ഈ നാട്ടുകാർ വോട്ട് ചെയ്യാൻ? മണ്ടന്മാരാന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അതെ, മണ്ടന്മാരാണ്. പിന്നെന്താ സംശയം? ഇപ്പോൾ ഖേദിക്കുന്നുണ്ടാവും, അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അത് അവരോട് ചോദിക്കണം. എനിക്ക് ഖേദമൊന്നുമില്ല, നാട്ടുകാർ മണ്ടന്മാരായ കൊണ്ടാണ്. അതിലിപ്പോൾ അനുഭവിക്കുകയോ? ഏതിനോട് നികുതി വർദ്ധിപ്പിക്കാത്തത്? സിമ്പിൾ ചോദ്യം. ഇതിനു മുമ്പ് വർദ്ധിപ്പിച്ചിട്ടില്ല. ഇതിനു മുമ്പ് വർദ്ധിപ്പിച്ചപ്പോൾ ദയ പിണറായി വിജയൻ തന്നെ എന്താ പറഞ്ഞത്? ഫേസ്ബുക്ക് പോസ്റ്റ് വെച്ചൊക്കെ അതെ. ഏ, ജനങ്ങളെ നികുതി കൊണ്ട് ശ്വാസം മുട്ടിക്കുന്നു, ഈ ഭരണം അവസാനിപ്പിക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം, ഇറങ്ങണം, പിടിക്കണം. അതുകൊണ്ടാണ് കറണ്ട് ഇവിടെ തമിഴ്നാട്ടിലെ കണ്ടില്ലേ, ബസ്സിൽ ഫ്രീ ആവില്ല കർണാടകയിൽ സ്ത്രീകൾക്ക്. ഇവിടെ എന്തെങ്കിലും നടക്കും, അതൊക്കെ
അത് ശരിയെന്നല്ലേ പറയുന്നു കേട്ടോ, അതൊക്കെ എന്തൊക്കെയോ കളികളുണ്ടാവും. ഏതിനോട് നികുതി വർദ്ധിപ്പിക്കാത്തത്, നമ്മുടെ കോഴ കൊടുക്കാത്ത ഏത് എവിടെ ജോലി കിട്ടുക? നീ പറ ഒരു കോളേജ് അധ്യാപകയ്ക്ക് 40 ലക്ഷം 50 ലക്ഷം കൊടുത്താൽ കോളേജ് അധ്യാപകൻ ജോലി കിട്ടുള്ളൂ അല്ലേ? സർക്കാർ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ മണി മാനേജ്മെൻറ്റിൽ പൈസ കൊടുക്കണം. എനിക്ക് അനുഭവം, ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു 5 ലക്ഷം രൂപ വെച്ച് BCOM-ന്. ഞാൻ എവിടെയും പറയാൻ തയ്യാറാണ്. മാനേജ്മെൻറ്റ് കോട്ടയിൽ ആ കറപ്റ്റ് ആണ്. ഈ കറപ്ഷൻ ഇത്രയധികം വളരുന്നതാണോ പ്രോഗ്രസീവ്? ഈ മാനേജ്മെന്റ് കോട്ടയിൽ ഈ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ കോളേജിന്റെ പേര് പറയൂ. എന്തിനാ പറയുന്നത്? അത് വേണ്ട, അങ്ങനെ മാനേജ്മെന്റ് കോട്ടയിൽ പൈസ കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പൊ കൊടുക്കേണ്ട പല കോളേജിലും കൊടുക്കേണ്ട കാര്യം പറയും. ഇപ്പൊ പല കോളേജിലും കൊടുക്കേണ്ട കാര്യമില്ല. ഹൈദരാബാദ് ഇത് യാഥാർത്ഥ്യം അങ്ങനെയല്ല, നിങ്ങൾ ന്യായീകരിക്കണ്ട. അല്ല, ഇപ്പൊ അങ്ങനെ ചെയ്യേണ്ടെന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ വരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അവര്. അപ്പൊ വേണ്ടെന്ന് വെച്ചിട്ട് ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല. പൈസ വാങ്ങാൻ നോക്കിയല്ലോ, പൈസ ചോദിച്ചു. അധ്യാപക നിയമനത്തിന് വാങ്ങണ്ടോ? ഉണ്ട്. അപ്പോൾ അതെന്താ നിങ്ങൾ ഇല്ലാൻ പറയാത്തത്? സർക്കാരല്ലോ, സർക്കാർ ശമ്പളം കൊടുക്കുന്നതിന്റെ മെയിൻ്റെനൻസ് മൊത്തം ആ കോളേജിൽ നടത്തുന്ന ഈ കൊടുക്കണല്ലേ, അത് മെയിൻ്റെനൻസ് മൊത്തം മാനേജ്മെന്റിൽ നടത്തണം. എന്ത് മെയിൻ്റെനൻസ്? 10 ഡെസ്കും ബെഞ്ച് എടുത്താ മെയിൻ്റെനൻസ്? അതുകൊണ്ട് തീരുവാണ്. പിന്നെന്താ കോളേജിൽ വേണ്ടത്? പിന്നെ അധ്യാപകർക്കുള്ള ശമ്പളമാണ് മെയിൻ, അത് സർക്കാർ കൊടുക്കുന്നു. ആകെ അധ്യാപകരോട് പോസ്റ്റ് ചെയ്യുന്നതിന് 40 ലക്ഷം ആവുന്നു. 40 ലക്ഷം എന്നുള്ളത് 5 കൊല്ലം കൊണ്ട് അവർക്ക് തിരിച്ചു കിട്ടും ശമ്പളമായിട്ട്. ഉറപ്പല്ലേ കിട്ടും? അപ്പൊ ഏതാ ലാഭം? കോളേജ് എടുത്താ ലാഭം? നീ വേണമെങ്കിൽ അത് വൈക്കത്ത് നിർത്തിയിട്ട് കോളേജ് എടുത്താ ആ ഒരു എഞ്ചിനീയറിംഗ് കോളേജോ മെഡിക്കൽ, നിനക്ക് മെഡിക്കൽ കോളേജിൽ തുടങ്ങാൻ വന്നാ. എനിക്ക് ഞാൻ പറയുന്നത് അതാ പറഞ്ഞു, പ്രോഗ്രസീവ് അല്ല. നിങ്ങൾ ഭരണം കരണമെന്നൊക്കെ പറയുന്നത് കടം വാങ്ങിയിട്ട് ഈ ദൂരത്ത് കാണിക്കുന്നതാണ് പ്രോഗ്രസ്. അല്ല, കേരളത്തിൽ ആര് ഭരിച്ചാൽ നന്നാവും? എനിക്ക് സമയമല്ല, ഞാൻ നോക്കരുത്. കോൺഗ്രസ് ഒരു ഭരണത്തിൽ വന്നാവുന്ന തോന്നുന്നുണ്ടോ? ഇതൊക്കെ വന്നാലേ പറയാൻ പറ്റുള്ളൂ നമുക്ക്. മാറിയും ചിന്തിക്കട്ടെ ആൾക്കാർ. അല്ല, കോൺഗ്രസ് ഭരിച്ചതാണല്ലോ കാലഘട്ടം. അല്ല, കോൺഗ്രസ് ഭരിച്ചു, കമ്മ്യൂണിസ്റ്റർ ഭരിച്ചു, അങ്ങനെ മാറി വരും. അത് ജനങ്ങൾ തീരുമാനിക്കും. ഞാനിപ്പോൾ ആഗ്രഹിച്ചുകൊണ്ട് കാര്യമുണ്ടോ? നമ്മൾ മുമ്പ് ഒരു ഡിസ്കഷനിൽ ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ്. അതെ അതെ അതെ. പക്ഷേ ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടെയുള്ള ഒരു യാത്രയാണ് എല്ലാ മന്ത്രിമാരും നടക്കുന്നത് അല്ലേ? അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തിന്റെ കൂടെ വലിയ രീതിയിൽ പിന്തുണയായിട്ട് മന്ത്രിമാരുണ്ട് അല്ലേ? പല രീതിക്കുള്ള മന്ത്രിമാരുണ്ട്. അദ്ദേഹം അവർക്കിറങ്ങി ജോലി ചെയ്യാൻ, അവർക്കിറങ്ങി ഭരിക്കാൻ കഴിയുന്നുണ്ടോ? അതോ നിയന്ത്രണം മാത്രം മറ്റൊരാളെ ലയിപ്പിച്ചിട്ട് ഇവർ വേറെ രീതിക്ക് ഭരണം നടത്തുകയാണോ? അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കറിയാത്ത വിഷയം. ഇനിയും എഴുതും, എന്ത് തെറ്റുകൾ കണ്ട ചൂണ്ടിക്കാട്ടും. എനിക്ക് തോന്നണത് നമ്മുടെ ഒരു മൈൻഡിലാണല്ലേ, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ഞാൻ എഴുതാതിരിക്കാം, എഴുതാം, അഭിനയിക്കാതിരിക്കാം, അഭിനയിക്കാം, സംവിധാനം ചെയ്യാം. ഇതൊക്കെ ഒരു ഉറപ്പും നമുക്കൊരു കാര്യത്തിലും പറയാൻ പറ്റില്ല. ഇതൊക്കെ ഞാൻ ഇതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു വണ്ടി ഇടിക്കാൻ മരിച്ചാലോ? ഒന്നും ചെയ്യാൻ പറ്റില്ല, അതാ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നിനക്ക് തോന്നുമ്പോൾ അത് ചെയ്യുക എന്നുള്ളതാണ്. ഇടതുപക്ഷം എന്ന് പറഞ്ഞത് ഇപ്പോൾ നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ അതാണ് ഇടതുപക്ഷം, നന്മകൾ ചെയ്യുന്നവർ അല്ലേ? അതാണ് ഇടതുപക്ഷം. പ്രോഗ്രസീവ് ആൻഡ് സയന്റിഫിക്കലി അഡ്വാൻസ്ഡ്, അതാണ് ഇടതുപക്ഷം എന്ന് ഞാൻ കരുതുന്നു. താങ്കൾ മാത്രം കരുതുന്നതാണോ അതിന്റെ? അല്ല, ഞാൻ മാത്രം കരുതിയാൽ മതി. എനിക്കിത് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് 10 ആളെ സംഘടിപ്പിച്ചിട്ട് ഒരു പുതിയ ഇടതുപക്ഷം നമുക്ക് ഉണ്ടാക്കാം, അതിനൊന്നും എനിക്ക് വയ്യ, എനിക്ക് സമയമില്ല, എന്റെ വിഷയവുമല്ല. ഞാൻ എന്നെ വിശ്വസിപ്പിക്കുന്ന കാര്യമാണ് പറയുന്നത്. ഇടതുപക്ഷം എന്നുള്ള എൻ്റെ കാഴ്ചപ്പാട് പ്രോഗ്രസീവായി സയൻറ്റിഫിക്കായി മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഒരു കോൺസെപ്റ്റാണ് ലെഫ്റ്റ്. താങ്കൾ ഫേസ്ബുക്കിൽ എഴുതുമ്പോൾ, അതെ, താങ്കൾ ഫേസ്ബുക്കിൽ എഴുതുമ്പോൾ ഇപ്പോൾ ഭരണ മുന്നണിക്കെതിരെയാണ് കൂടുതൽ എഴുതാറുള്ളത് അല്ലേ? ഞാൻ കണ്ടിരിക്കുന്നത് കേന്ദ്രത്തിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും അങ്ങനെ എഴുതാറുണ്ട്. കേന്ദ്രത്തിനുണ്ടല്ലോ അല്ലേ? ഉണ്ടോ? ഇല്ലാതെ നമ്മുടെ കേന്ദ്രത്തിനെതിരെ കൃത്യമായ വിമർശനം തന്നെ ഞാൻ വായിച്ചിട്ടുണ്ട്. അതില്ലാന്ന് ഞാൻ പറയില്ല, ആരും പറയില്ല. വായിക്കുന്നവർ, താങ്കളെ പേജിലേക്ക് പോകുന്നവർ വായിക്കില്ല. പക്ഷെ കോൺഗ്രസിലും പ്രശ്നങ്ങൾ ഉണ്ടല്ലോ. ഉണ്ടല്ലോ, കോൺഗ്രസ് വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോഴും വിമർശനങ്ങൾ നടക്കുന്നല്ലോ. ഇപ്പോൾ എന്താ പറയുക, സംഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങൾ വലുതാണല്ലോ. അല്ല, അത് നമ്മുടെ വിഷയമല്ല. ഞാൻ ആ സംഘടനയിലുള്ള ഒരാളാണെങ്കിൽ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പൊ CPM-ന്റെ ഉള്ളിലുള്ള അന്തസംഘർഷങ്ങളിൽ ഞാൻ കയറി അഭിപ്രായം പറയാം. എങ്ങനെയാ അത്? ഈ അമ്മ സംഘടനയിലത്തെ പ്രശ്നങ്ങൾ പുറത്തുള്ള ആൾക്കാർ പറയുന്ന കാര്യമാണ്. അതെ, അതാത് ഓർമ്മ. ഇപ്പൊ പത്രപ്രവർത്തക യൂണിയനിലെ പ്രശ്നങ്ങൾ പത്രപ്രവർത്തകർക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ വിട്ടുകൊടുത്താൽ മതി. നമ്മളെല്ലാത്തിലും കയറി ആ ലീഗിൽ എന്ത് സംഭവിച്ചു, കോൺഗ്രസ് എന്ത് സംഭവിച്ചു, അതൊന്നും നമ്മുടെ വിഷയമല്ല. മനുഷ്യർക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ?
മനുഷ്യർക്ക് ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ എനിക്ക് പഴയ പോലെ വികാരം വരും, ചോര തിളയ്ക്കും ഞരമ്പുകളിൽ. അപ്പം ഞാൻ എഴുതും, അതേ സംഭവിക്കുന്നുള്ളൂ. അവർ ഭയപ്പാടില്ലാതെ എഴുതും. ഭയക്കേണ്ട കാര്യം തുറന്ന് പറയാനുള്ള നമ്മുടെ പുസ്തകമാണ്. അല്ല, ഭയക്കേണ്ട കാര്യമില്ല. നമുക്കെന്താ പറയുക, ഒരു ലൈഫിലൂടെ ഉള്ളൂ. ഈ ഒരു ലൈഫിൽ നമ്മൾ ആരെ ഭയന്നിട്ട് എന്ത് എന്തുണ്ടാക്കാനാ? സുധാകരനെതിരെ ഇപ്പോൾ ഒരു കേസ് എടുത്തിട്ടുണ്ട്, മോൺസൺ മാവങ്കിലെ കേസ്. വായിച്ചിട്ടുണ്ടോ അറിഞ്ഞോ? താങ്കളുടെ പത്രത്തിൽ വായിച്ചു. ആ, വായിച്ചിട്ടുണ്ടോ? അത്ര ഒരു കേസൊക്കെ ഒരു രാഷ്ട്രീയ പകപോക്കലാണോ? ഇല്ലെങ്കിൽ ഈ അമേരിക്ക ബോധപോക്കിൽ ഒരു ഒപ്പോട്ടിട്ട് അല്ല ആലോചിച്ചാറുകളെ, അതൊക്കെ എക്സ്പോസ്ഡ് ആണ്. ഈ ആ ഒരു എന്താ പറയുക, ആറ്റിറ്റ്യൂഡൊക്കെ ഭയങ്കര ബോറും പഴയതുമാണ്. ആരെ പ്രീതിപ്പെടുത്താൻ, ആരെ തൃപ്തിപ്പെടുത്താനാണ് സുധാകരൻ? തൃപ്തിപ്പെടുത്താനല്ല, അത് ശബ്ദ തിരിക്കലൊക്കെയാണ് അതിൽ ഉദ്ദേശം. മാത്രമല്ല സുധാകരൻ ഞെട്ടിക്കുക, സുധാകരൻ ഞെട്ടുക. സുധാകരൻ എനിക്ക് വ്യക്തിപരമായിട്ട് അതെ, അത് ആ കഥകളൊക്കെ കേട്ടിട്ടില്ല. അപ്പൊ ഇവരെ കോളേജിൽ കുടിപ്പൊക്കെ ഉണ്ടാവും ഇതില്. സുധാകരന്റെ കള്ളക്കേസ് തന്നെ കുടിക്കുകയാണെന്ന് തന്നെ വിശ്വസിക്കുന്നു താങ്കൾ അല്ലേ? അതിനകത്ത് ഒരു മാറ്റവും മറ്റുള്ളവർ കൊടുത്ത തെളിവുകളൊന്നും. എന്ത് തെളിവിടുക? ഇവരെ വിളിച്ചിട്ട് മോൺസന്റെ പൈസ കൊടുക്കുമ്പോൾ സുധാകരൻ ഉണ്ടായിരുന്നു. ഭരിക്കുന്ന കൂട്ടർക്ക് അവരെ കയ്യിലെ പോലീസ്, അവര് പറയുന്ന പോലെയാണ് പോലീസ്. അതുകൊണ്ട് ആര് ഭരിച്ചാലും അത് കോൺഗ്രസ് ഭരണകൂടത്തിന്റെ ഉപകരണമാണ് പോലീസ്, ഡയറക്റ്റ് ഉപകരണമാണ് പോലീസ് അല്ലേ? വേറെ ഒന്നുമല്ല. മറ്റേ വാഹന വകുപ്പോ വനം വകുപ്പോ ഒന്നുമല്ല, പോലീസ്. ഒരു പോലീസ് വന്ന് കഥകന് മുട്ട രാത്രി 12 മണിക്ക് എന്നുള്ള ഭീതിയാണ് ഭരണകൂടം, ആണല്ലോ. ആ, അപ്പോൾ സുധാകരനെ ഇതിന് കേസല്ല കൊടുക്കുന്നത്, മാനനഷ്ട കേസ് കൊടുപ്പിക്കല്ല ചെയ്യുന്നത്. അവർ കോടതിയിലല്ല കേസ് കൊടുക്കുന്നത്, പോലീസിൽ പരാതി 2 കൊല്ലം കഴിഞ്ഞിട്ട് കൊടുക്കുന്നത് അല്ലേ? അതെ. അപ്പോൾ പോലീസ് കേസ് കൊടുക്കുന്നു, പോലീസ് തെളിവുകളും ചോദിക്കുന്നില്ല, കേസ് കൊടുക്കുന്നു. കേസെടുത്തപ്പം പരിഹരിക്കുന്ന പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവരെ അറസ്റ്റ് ചെയ്തവരെ കൊണ്ടുപോകുന്നു. അങ്ങനെയൊക്കെ പേടിപ്പിക്കുക എന്നുള്ളത്, അതൊക്കെ ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കലാണ്. ഒന്നും ഞാൻ കോൺഗ്രസ് ആരെന്ന് പറയട്ടെ, ഞാൻ പറയുന്നത് അത് ആറ്റിറ്റ്യൂഡേ ശരിയല്ല. അതൊക്കെ ഭീരുക്കൾ മാത്രം ചെയ്യുന്നതാണ്, ധീരനായ ഒരു ഭരണാധികാരിക്ക് ചേർന്നതല്ല അത്. ധീരനല്ല മുഖ്യമന്ത്രി ആണെങ്കിൽ ഇരട്ട ചങ്കനാണ്. അതൊന്ന് സർജറി ചെയ്ത് നോക്കേണ്ടി വരും, എത്ര ചങ്കിട്ട് ഇതൊക്കെ ഉള്ളത്. അങ്ങനെയാണല്ലോ പറയുന്നത്, അതൊക്കെ ഡെക്കറേഷൻസാ, അതൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പം എന്നെ പറ്റി നീ പറയില്ലേ, എന്തും കണ്ടാൽ എതിർക്കും, തൻ്റെ അടുത്തോട് പറയും, ഇതൊക്കെ ഡെക്കറേഷനാണ്. സത്യത്തിലത്ര തൻ്റെ ഇടയൊന്നുമല്ല ഞാൻ. അത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് പറയും അല്ലേ? എല്ലാവരും അങ്ങനെ ഇരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മളിപ്പോൾ പറഞ്ഞു വെച്ചാലും തന്നെ നമ്മൾ പറഞ്ഞ പോലെ മഹാരാജാസ് കോളേജ് മതി, വ്യാജ അപ്പോയിൻമെൻറ്റുമായി ബന്ധപ്പെട്ട് വലിയ വാർത്തകൾ വന്നപ്പം ഒരു പത്രപ്രവർത്തക വാർത്ത കൊടുത്തതിന് പേരും കേസെടുത്തിരിക്കുന്നു. ഏഷ്യാനെറ്റിന്റെ അഖിലേക്കെതിരെ കേസെടുത്തിരിക്കുന്നു. അതൊക്കെ ഇപ്പോൾ നടത്തുന്ന ഈ ഭരണകൂടത്തിന്റെ ഒരു തോൽവിയല്ലേ? അല്ലേ, അതെയല്ലോ. അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തക വാർത്ത കൊടുത്തതിന് ശേഷം ഇതിനെതിരെ പരാതി പെട്ടം. അതായത് നിങ്ങൾക്കിപ്പോ ജേർണലിസ്റ്റുകൾക്ക് അറിയാലോ, നമ്മളിപ്പോ ഒരു സോഴ്സ് വ്യക്താക്കണം എന്നില്ല. നമുക്കൊരു വാർത്ത കിട്ടിയാൽ ഒരിക്കലും പറയൂല്ല. ഇപ്പൊ മാനേജിംഗ് ഡയറക്ടർ ചോദിച്ചാൽ പോലും പറയേണ്ട ആവശ്യമില്ല, കോടതിയിൽ മാത്രമേ പറയേണ്ട കാര്യമുള്ളൂ, വേറെ ആരും പറയേണ്ട കാര്യമില്ല. വസ്തുതാവിരുദ്ധമാണെങ്കിൽ അവർക്ക് കേസ് കൊടുക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ നീപ്പോ ഒരു ന്യൂസ് ചെയ്യുന്നതിന് നിനക്ക് പോലീസ് കേസെടുക്കാന്ന് പറഞ്ഞാൽ, നീ ന്യൂസ് ഏത് ന്യൂസ് ചെയ്യുമ്പോഴും ഈ ഒരു ഭീതി നിൽക്കണ്ടാവും. രാത്രി പോലീസ് വന്നിട്ട് മുട്ടിയിട്ട് ഇടോ ഇറങ്ങ്, നീ ഒരു കേസ് ഇത് വാർത്ത കൊടുത്തിട്ടുണ്ടോ, സ്റ്റേഷനിലേക്ക് പോയി ചോദിക്കട്ടെ. ഇത് എമർജൻസിയാണ്, വേറെ അർത്ഥത്തിൽ എമർജൻസി പോലെ തന്നെയാണ്, അടിയന്തരാവസ്ഥ പോലെയാണ്. അത് പത്രക്കാരെ പേടിപ്പിക്കുക, എന്നാൽ അത് പബ്ലിഷ് ചെയ്ത ടെലികാസ്റ്റ് ചെയ്ത് മാനേജ് ഡയറക്ടർ പോയി കേസെടുക്കട്ടെ, അതല്ലേ വേണ്ടത്? അവരെ സൂചിപ്പിക്കുക, ഹി ഈസ് ദ ഓണർ ഓഫ് ദാറ്റ് ഫേം, അതല്ലേ വേണ്ടത്? ഇപ്പൊ ശ്രേയംസ് കുമാറിന്റെ പേരിൽ എങ്ങനെയാണ് ഈ കേസെടുക്കേണ്ടത്? ഈ റിപ്പോർട്ടറെ പേരിലല്ലല്ലോ. അല്ല, ഈ റിപ്പോർട്ടർ സോറി ഏഷ്യാനെറ്റിന്റെ പേരിലായിരിക്കും കേസെടുക്കേണ്ടത്. അതെന്താ ചെയ്യത്, അവരല്ലേ ഉത്തരം പറയേണ്ടത്, അല്ലെങ്കിൽ ന്യൂസ് എഡിറ്റർ, ചീഫ് എഡിറ്റർ, അങ്ങനെയാണല്ലോ സാധാരണ കേസ് വരുന്നത്. റിപ്പോർട്ടർ എന്ന് പറഞ്ഞാൽ ഒരു റിപ്പോർട്ടർ ഏറ്റവും ഇതിൽ വരുന്ന ഒരാളാണ്. റിപ്പോർട്ടർ അവരോട് എക്സ്പ്ലനേഷൻ ചോദിക്കണമെങ്കിൽ അവർക്ക് ആദ്യം നോട്ടീസ് വരണം. ഇപ്പം ഞാൻ ദുബായിൽ ജോലി ചെയ്ത സമയത്ത് എൻ്റെ ചാനലിൽ തെറ്റായ വാർത്ത വന്നു, ഗവൺമെൻറ്റിനെ ഇഷ്ടപ്പെടാത്തൊരു വാർത്ത വന്നു. എന്നോടല്ലേ ചോദിച്ചവർ, അവർ നേരെ ഞങ്ങൾ മാനേജിംഗ് ഡയറക്ടറുണ്ട്, അവർക്ക് കത്തയച്ചു അബുദാബിയിൽ നിന്ന് കൾച്ചർ മിനിസ്റ്ററിയിൽ നിന്ന് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ട്. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു, ജോയ് ഇതെന്ത് വാർത്ത എങ്ങനെ വന്നു? ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തതല്ല,
നമ്മൾ വേറെ റിപ്പോർട്ടർ ചെയ്തതാണ്. ഇപ്പം ഞാനാണ് ബ്യൂറോ ചീഫ്. ഞാൻ അബുദാബി കൾച്ചറൽ മിനിസ്ട്രിയിൽ പോയി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടാണ് ഞങ്ങളുടെ ലൈസൻസ് ക്യാൻസലാവാതെ നോക്കിയത്. അപ്പോൾ എന്തായാലും അർത്ഥം അവിടെയൊക്കെ എങ്ങനെയാണ് പുറത്തൊക്കെ ബി ബി സിയിൽ തെറ്റായ ഒരു വാർത്ത എന്നാൽ ബി ബി സി റിപ്പോർട്ടറിൻ്റെ പോയി പിടിക്കുക, സി എൻ എന്നിൽ ഒരു വാർത്ത കൊടുത്താൽ സി എൻ എൻ റിപ്പോർട്ടറിനെ പിടിക്കുക, അവിടെ നേരെ അതിൻ്റെ ഹെഡ് ഓഫ് ദി ഡിപ്പാർട്ട്മെൻറ്റിനെ പിടിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഓണർ പബ്ലിഷർ. ഇത് തനി തറ ലെവലാണ് എൻ്റെ അഭിപ്രായത്തിൽ. റിപ്പോർട്ടർ പേടിപ്പിക്കുക, ഈ ഗുണ്ടകളെ പറ്റി പേടിപ്പിക്കൂലേ, ഇവിടെ ഇവിടെ വാർത്ത കൊടുക്കരുത്, ഇവിടെ ക്യാമറ എടുത്ത് പോയിക്കോ എന്നൊക്കെ പറയില്ലേ, അതന്നെ അതാണ്. അതൊക്കെയാണ് ഇതിൽ ഏറ്റവും അപരിഷ്കൃതമായ രീതി. ഇത്തരമൊരു രീതി തുടർന്നു പോകുന്നു, ഏഷ്യാനെതിരെ ഇങ്ങനെ നിരന്തരം തുടർന്നു പോകുന്നു. വിനുവിനെ ചോദ്യം ചെയ്യുന്നു, ഏഷ്യാനെ വിനുവിനൊക്കെ വിനുവിനോട് ചോദ്യം ചെയ്യുന്നു. അല്ല, മാധ്യമപ്രവർത്തനം സത്യമായ രീതിക്ക് പോകണ്ടേ, എന്നല്ലേ ഇതെല്ലാം ഇല്ലാതെ ഇരിക്കുള്ളു അല്ലേ. സത്യമായ രീതിക്ക് പോകേണ്ട സാഹചര്യം ഇപ്പോൾ ഉണ്ടോ? വിമർശനങ്ങൾ ഭയന്നാൽ ഇതൊക്കെ സംഭവിക്കും. ഓ, വിമർശനങ്ങളെ കേൾക്കാൻ കാതുണ്ടാവണം ആദ്യം ഒരു ഭരണാധികാരിക്ക്, എന്നിട്ട് അതിനെ തിരിച്ച് മറുപടി പറയാൻ പറ്റാൽ മതിയല്ലോ. മറുപടി പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത്തരം രീതികൾ അവലംബിക്കുന്നത്. അത് ശരിയല്ല, അത് ജനാധിപത്യ വിരുദ്ധമാണ്. അത് ഒരു എല്ലാ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും ഉള്ളതുപോലെ തന്നെ പത്ര മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്ന ഒരു രീതി തന്നെയാണ്. എല്ലാ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഇത് കമ്മ്യൂണിസം ഞാൻ പറയുന്നില്ല, പറയുന്നത് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ അനുവർത്തിക്കുന്ന രീതി തന്നെയാണ്. പത്രപ്രവർത്തകരും നീതി പുലർത്തി വേണം വാർത്ത ചെയ്യാൻ. പത്രപ്രവർത്തകർ നീതി പുലർത്തണം എന്നുള്ളത് ഉറപ്പ്, അതിലാരും അംശമില്ല. ഇല്ലെങ്കിൽ അവരെ പേര് കേസെടുക്കാമല്ലോ, നിയമ നടപടി എടുക്കാമല്ലോ. അതാണ് ഞാൻ ചോദിച്ചത്. ഭീഷണിയല്ല വേണ്ടത്, പോലീസ് ഭീഷണിയുടെ സ്വരം പാടില്ല. പോലീസ് കേസ് ഇപ്പോൾ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ വേണമെങ്കിൽ പോലീസിന് എന്നെ കസ്റ്റഡി എടുക്കാം. നിങ്ങൾ ഇന്നലെ ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞല്ലോ കസ്റ്റഡി. ആ രീതിയിലേക്ക് വരുന്നത് അടിയന്തരാവസ്ഥയ്ക്ക് സമമാണ്. അടിയന്തരാവസ്ഥ നമ്മളൊക്കെ അനുഭവിച്ചാണോ? അതെ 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 അതെ. അത്തരം രീതി ഇപ്പോഴും തുടർന്നു പോകുന്നു അല്ലേ? അതിലാണ് നമുക്ക് പ്രതിഷേധം. അതിൽ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഉറപ്പാണ്, മാറ്റം വരാതിരിക്കുമല്ലോ. മാറ്റം വരണം, മാറും. അടുത്ത തവണ പിണറായി വിജയന്റെ എൽ ഡി എഫിൽ നിന്നും ഭരണം പോയി കോൺഗ്രസിലേക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ? ഈ സമവായങ്ങളൊക്കെ അങ്ങോട്ടും മാറൂലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആരെങ്കിലും ഒരു ലഡു തിന്നാൻ സമ്മതിക്കാത്ത ആളെ ഒരു കയമാണി വരും, ഓർമ്മയില്ലേ? അതെ, ആ മാണിയുടെ മകൻ പുറത്തേക്ക് വന്നു. പിന്നിപ്പതിൽ ആർക്കും വന്ന് കയറാമല്ലോ. ഇപ്പൊ തോമസ് മാഷൊക്കെ വന്നില്ലേ, അങ്ങനെ ആർക്കും വന്ന് കയറാവുന്ന ലീഗ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഒന്നും പറയാൻ പറ്റില്ല, കാരണം അങ്ങനെ പറയുന്നില്ല, ഉണ്ട് എന്നും പറയുന്നില്ല. ആ അല്ല, ഈ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് അങ്ങനെ ഇന്റഗ്രിറ്റി ഇല്ല. ഇപ്പൊ കോൺഗ്രസ് വരില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്, ബി ജെ പിയും വരില്ല, പിന്നെ ആ മറ്റൊക്കെ വരുമ്പോ ഒക്കെ ചെയ്യാം. കോൺഗ്രസിലുള്ളവർ ചിലപ്പോ വരാം. ആ അത് അങ്ങനെ ഇങ്ങനെ അതൊക്കെ സംഭവിക്കാം. കോൺഗ്രസ് ആസ് സച്ച് പാർട്ടി എന്നുള്ളവർക്ക് കോൺഗ്രസ് മൊത്തത്തിൽ വരില്ലല്ലോ, ഒരിക്കലും വരില്ല. എൽ ഡി എഫിന്റെ വിഘടനം, ഈ വിഘടിച്ചിരിക്കുന്നത് മുതലാക്കാൻ ഈ കോൺഗ്രസിന് കഴിയാതെ പോകുന്ന ഇവരുടെ ഗ്രൂപ്പിസം തന്നെയല്ലേ? നല്ലതല്ലേ ഗ്രൂപ്പിസം? അത് പരാജയമല്ലോ ഉണ്ടാവുന്നത്? ഏയ്, ഒരുപാട് അഭിപ്രായങ്ങൾ നല്ലതാ. ഒറ്റ അഭിപ്രായം നമ്മളെ പ്രശ്നമുള്ളത്, ഒരാൾ തീരുമാനിക്കുന്ന കാര്യങ്ങൾ അത് സ്വേച്ഛാധിപത്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ സെറ്റപ്പും കേന്ദ്രീകൃതമാണ്. പാർട്ടി സെക്രട്ടറി അല്ലെങ്കിൽ പൊളിറ്റ് ബ്യൂറോ അവിടെ നിന്ന് തീരുമാനങ്ങൾ എന്ന് പറഞ്ഞാൽ അന്തിമമായ തീരുമാനമാണ് അല്ലേ? ഇവിടുത്തെ കാര്യമല്ല പറയുന്നത്, ലോകവ്യാപകമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ മുഴുവൻ സംഘടനാ തരത്തിലുള്ള സെറ്റപ്പ് അങ്ങനെയാണ്. കോൺഗ്രസ് ലിബറലാ, നിങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് വിട്ടുപോവാ. ഇപ്പം മുരളിയൊക്കെ പോയിട്ട് പിന്നെ വന്നതല്ലേ, എത്ര ആൾ പോയി പിന്നെയും വന്നു. അതൊരു തുറന്ന വാതില, ആൾക്കാർക്ക് വരും പോകിച്ച് അഭിപ്രായം പ്രകടിപ്പിക്കാം, ഗ്രൂപ്പ് ഉണ്ടാക്കാം, മത്സരിക്കാം. മത്സരം നല്ലതാ, അപ്പോൾ ആ ഗ്രൂപ്പ് മത്സരിക്കല്ലേ യൂത്ത് കോൺഗ്രസ്, നല്ലതാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് ഉള്ളിൽ കൂടെ നിന്ന് പിന്നിൽ കൂടെ പണി ചെയ്യുന്ന പരിപാടിയല്ല. സ്ട്രേറ്റ് അവേ മത്സരിക്കുന്നു, ആ ശരി ഭൂരിപക്ഷം നിനക്ക് അംഗീകരിച്ചു, നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം, അതാണ് ശരി, അതാ ജനാധിപത്യം. ആ ജനാധിപത്യം നടപ്പിലാക്കാൻ കോൺഗ്രസിന് കഴിയുമോ എന്നുള്ള പ്രാവശ്യവും ഇങ്ങനെ ഗ്രൂപ്പുകൾ തമ്മിൽ തല്ലിയാണ് എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിന്. എങ്കിലും ലൈവാണല്ലോ, അവർ ഒരുമിച്ച് നിൽക്കുന്നുണ്ടല്ലോ, ഒരുമിച്ച് സമരങ്ങളിൽ ഒരുമിച്ചാണ്. അവിടെ ഗ്രൂപ്പ് പറഞ്ഞിട്ട് ഞങ്ങൾ മാറി നിൽക്കുകയാണ്, അത് ഏ ഗ്രൂപ്പാണ്, അവിടെ സമരത്തിനില്ല, അങ്ങനെ പറയുന്നില്ല അവരൊരിക്കലും. കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന എല്ലാ പ്രതിഷേധ പരിപാടികളിലും എല്ലാവരും ഒരുമിച്ചാണ്, നോക്കിയോ, ഒരുമിച്ചിരിക്കുന്നു. ആ ഒരു കലക്റ്റീവ് സ്പിരിറ്റും ഉള്ളപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്കുള്ള സ്പേസും ഉണ്ട്. അതെ അതെ, അതാണ് ജനാധിപത്യം. ശശി തരൂരൊക്കെ മുഖ്യമന്ത്രി എങ്ങനെ ഉണ്ടാവും?
മുഖ്യമന്ത്രി കാണാന്നല്ല നന്നാവും. എങ്ങനെ പുള്ളി നന്നാവുന്നു? നമ്മളിത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ. അല്ല, അങ്ങനെ വന്നാൽ ചെറുപ്പക്കാർക്കൊക്കെ ഭയങ്കര ആവേശമായിരിക്കും. എന്നുവെച്ചാൽ വിവരമുള്ള ഒരാളാണല്ലോ, ലോകപരിചയം, വിവരം, പിന്നെ പുസ്തകം വായിക്കുന്ന ആളാണ്, നല്ലൊരു സ്റ്റേറ്റ്സ്മാനാണല്ലോ. നന്നാവും. അത് ഈ ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ പുള്ളിക്ക് ആകാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കണ്ട. ഞാൻ അതിലൊക്കെ ഒന്ന് കടക്കുന്നു. ഏ ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ പുള്ളി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കണം. എന്നോട് അവർ ചോദിക്കുകയാണെങ്കിൽ അഭിപ്രായം പറയാം. കോൺഗ്രസ്സുകാർ ചോദിച്ചാൽ, ഹൈക്കമാൻഡ് ചോദിച്ചാൽ, ഹൈക്കമാൻഡ് ചോദിച്ച അഭിപ്രായം. താങ്കളുടെ അഭിപ്രായം ഇതിലൂടെ നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം വന്നാൽ ആവശ്യം ഉണ്ടാവുന്നുള്ളു. അതുറപ്പാണ്. അത് വേറെ ഒരു ട്രെൻഡ് തന്നെ സെറ്റ് ചെയ്യും നമ്മുടെ. കാരണം ഒരു നല്ല കാര്യമായി ചെയ്യും. എന്തെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമോ പരസ്യമായിട്ട്? ഇലക്ഷൻ ഒന്നും പറയാൻ പറ്റില്ല. ഇല്ല എന്നും പറയല്ല, ഉണ്ടെന്നും പറയുന്നില്ല. അതെങ്ങനെ എന്താ പറയുക, ഇതൊക്കെ മുൻകൂട്ടി തീരുമാനിച്ചിട്ടുള്ള ഒരു പരിപാടി ഞാൻ പറഞ്ഞു എനിക്കില്ല. ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ ഈ ഇരിക്കുന്ന അവസ്ഥ വരെ എത്തിയതും ഇങ്ങനെയായി മാറാം എന്ന് വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്ത് തന്നല്ല. ഞാനിങ്ങനെ എത്തിപ്പെടുന്നതാണ്. നാളെ അങ്ങനെ സംഭവിച്ചേക്കാം, സംഭവിക്കാതിരിക്കാം. ദാറ്റ്സ് അപ് ടു ദ ടൈം. ആരെയും സമീപിച്ചിരുന്നു എന്തെങ്കിലും ഇലക്ഷൻ മത്സരങ്ങൾ? ഈ സിനിമയുടെ ഡയറക്ടർ രാജസൻ ബി ജെ പിയിലായിരുന്നു, പെട്ടെന്ന് സി പി എമ്മിലേക്ക് ചേക്കേറി. ഈ സിനിമയുടെ ഡയറക്ടറിനാണ്. എന്താണ് സംഭവിച്ചേക്കണമെന്ന് ചോദിച്ചു അദ്ദേഹത്തിൻ്റെ അടുത്ത്. ബി ജെ പിയിൽ വിശ്വസിച്ച് പോയി, പെട്ടെന്ന് ബി ജെ പിയെ തള്ളിപ്പറഞ്ഞ് സി പി എമ്മിലേക്ക് വന്നിരിക്കുന്നു. ഇതെന്താ പറയുമോ, ഇതിൽ ഇതൊക്കെ ഓരോരുത്തരും വ്യക്തിപരമായ പല പല തീരുമാനങ്ങളുടെ പുറത്താണ്. നിസ്സാര കാര്യം മതി ചില ആൾക്കാർക്ക് പിണങ്ങാൻ, അല്ലേ? ചില ആൾക്കാർക്ക് അടുക്കാനും ചെറിയ കാരണം മതി, അകലാനും ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഇവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന പാർട്ടിയിൽ നിന്നുള്ള ചില വേണ്ടത്ര എന്താ പരിഗണന കിട്ടാതിരിക്കുകയോ സ്നേഹം കിട്ടാതിരിക്കുകയോ ഒക്കെ ആയിരിക്കാം. പിന്നെ ആശയപരമായി പിന്നിപ്പോൾ കമ്മ്യൂണിസ്റ്റ് സി പി എമ്മിൻ്റെ ആശയമാണ് കുറേ കൂടെ മനുഷ്യപ്പറ്റുള്ളതെന്ന് തോന്നിയിട്ടുണ്ടാവാം. അങ്ങനെയാ പറയും. അല്ല, മനുഷ്യപ്പറ്റുള്ള ആന്ന് തിരിച്ചറിവായിരിക്കുമല്ലേ വന്നത്? പറയാൻ പറ്റില്ല, അത് അവരോട് ചോദിക്കാനത്. എന്നോട് ചോദിച്ചാലും എനിക്ക് പറയാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിൻ്റെ മനസ്സിലിപ്പോൾ എങ്ങനെ ഞാൻ പറയും. താങ്കൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ മനസ്സിൽ ഒരു വ്യക്തിയെ നോക്കിയാണ് ചെയ്യുന്നത്, രാഷ്ട്രീയം നോക്കിയാണ് ചെയ്യുന്നത്? നീ അനാവശ്യ ചോദ്യങ്ങളും ചോദിക്കണ്ട. വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമുക്കൊരു വ്യക്തിയെ നോക്കിയാൽ എന്താക്കണം, കോൺഗ്രസ് ആക്കണോ, ഇടതുപക്ഷം ആക്കണോ, ബി ജെ പി ആക്കണോ? അത് താങ്കളുടെ സ്വാതന്ത്ര്യമാണ്. വോട്ട് ചെയ്യാൻ പോകുമ്പോൾ രാഷ്ട്രീയം നോക്കിയാണ് വ്യക്തി നോക്കിയാണ് ചെയ്യുന്നത്? ഞാൻ വോട്ട് ചെയ്യണോ, ഞാൻ എൻ്റെ കിടപ്പറയിൽ എന്ത് ചെയ്യണോ എന്നൊക്കെയുള്ള ഞാൻ തീരുമാനിക്കില്ല. വോട്ട് ചെയ്യാറില്ല, വോട്ട് ചെയ്യാറുണ്ട്, ചെയ്യാതിരുന്നിട്ടുണ്ട്, ചെയ്യാതിരുന്നിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചിട്ടുണ്ട്, അസാധുവാക്കിയിട്ടുണ്ട്. അത് ആ ഭരണകൂടത്തിനുള്ള എതിർപ്പാണ്, ഇതെല്ലാം വ്യക്തിയോടുള്ള എതിർപ്പായിരിക്കും. അതൊന്നും ഇപ്പോഴും വ്യക്തമാക്കാൻ പറ്റില്ല. അതൊന്നും വ്യക്തമാക്കേണ്ട കാര്യങ്ങളല്ല. ദിസ് ഇസ് ടു പേഴ്സണൽ. റൈറ്റേഴ്സ് യൂണിയനിൽ മത്സരിച്ചു, അമ്മയിൽ മത്സരിക്കുന്നുണ്ടോ? ഈ തോണ ഇല്ല, അടുത്ത തോണേ ഉള്ളൂ. അമ്മയിൽ മത്സരിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്തറിയോ, ഞാൻ എന്തായിട്ട് മത്സരിക്കുക? പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുക? പ്രസിഡന്റ് സ്ഥാനത്ത് ഇപ്പോഴുള്ള ആള് കറക്റ്റാണ്. അല്ല, അടുത്ത തോണയാണ്, ഈ തോണ ഇല്ല. അടുത്ത തവണയാണെങ്കിലും കുറെ കൂടെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരാണ് നല്ലത്. മാത്രമല്ല, വലിയ ഉത്തരവാദിത്തമാണ്. ഇതിലുള്ള മെമ്പേഴ്സ് പല തരക്കാരാണ്. ഇവർ ചെന്ന് ചാടുന്ന ഓരോ പ്രശ്നങ്ങൾക്കും മറുപടി പറയേണ്ടി വരും. ഈ പ്രസിഡന്റ് പിന്നെ ജനറൽ സെക്രട്ടറിയാണ്. ബാബു ആണെങ്കിൽ കറക്റ്റാണ്. ബാബുവിൻ്റെ മാതിരി ആ ജോലി ചെയ്യാൻ എന്നെ കൊണ്ട് ജമ്മും ചെയ്താൽ പറ്റൂല. ഇത്രയും ആൾക്കാരെ മേയിച്ച് നടക്കുക, നമ്മളൊക്കെ ഫോൺ ചെയ്ത് വഴക്ക് കൂടുമ്പോൾ വളരെ സമാധാനം കുറി കേൾക്കുക, പരിഹാരം ഉണ്ടാക്കുക. ഈസ് എ റൈറ്റ് പേഴ്സൺ. ഇതുവരെ നാളെ എന്താ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതെ, എന്തും നേരത്തെ പറഞ്ഞു, ഞാൻ അപ്പോൾ ചെയ്തത് അന്ന് തോന്നിയതാണ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതുവരെ. അല്ലെ, പിന്നെ ട്രഷറാണ് പിന്നെയുള്ള ഒരു. അത് പൈസ എൻ്റെ കയ്യിൽ കിട്ടൂല, ബാങ്കിലേക്കാണ് പോവുക. അതുകൊണ്ട് എനിക്കതിൽ അശേഷം താല്പര്യമില്ല. അപ്പോൾ ഒരു മത്സരത്തേക്ക് ഉണ്ടാവില്ല അല്ലേ അമ്മയിൽ? റൈറ്റേഴ്സ് യൂണിയനിൽ മത്സരിക്കാനുള്ള കാരണം എന്താണ്? വെറുതെ ഒരു ജനാധിപത്യം കൊണ്ടുവരണമെന്ന് ഓർത്തിട്ടായിരുന്നു. ആ, ഞാനത് സാധാരണ മത്സരിക്കാൻ തീരുമാനിച്ചൊന്നുമില്ലായിരുന്നു. അപ്പോൾ സാധാരണ ഒരു പാനലാണല്ലോ ഉണ്ടാവുക. അപ്പോൾ പാനലിൽ ഇപ്രാവശ്യം പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഇല്ലായിരുന്നു, മനസ്സിലായില്ലേ? സെക്രട്ടറിയെ തിരഞ്ഞെടുത്തു എതിരില്ലാതെ, ട്രഷററെ തിരഞ്ഞെടുത്തു എതിരില്ലാതെ, പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് ആരും ഇല്ലായിരുന്നു. അപ്പം ഒരാൾ വേണമല്ലോ അപ്പം എന്നോട് സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി. എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ അതിലുള്ള നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ കൊടുത്തു.
ഞാൻ പറഞ്ഞു ഒരു പകരം വേറെ ആരാണെങ്കിൽ ഞാൻ മാറാട്ടോ, സീനിയേഴ്സൊക്കെ കുറേ ആൾക്കാരുണ്ട്, ഈ വേറെ ആരുണ്ട് ചോദിച്ചോട്ടാ, ചോദിച്ചോട്ടൻ തന്നെ ഇരിക്കും. പിന്നെയാണ് അറിയുന്നത് ബാലേന്ദ്രൻ ഉണ്ടായിരുന്നു. ഇത് നോക്കിട്ട് തുറന്നു നോക്കുമ്പോഴാണ്. അപ്പം ഞാൻ ബാലനെ വിളിച്ചു, ബാല നീ, അല്ല ബാല എന്നെ വിളിച്ചു, അല്ല ജോയി നീ മത്സരിക്കണ്ടല്ലേ. ഞാൻ പറഞ്ഞു ഞാൻ മത്സരിക്കണ്ടു, ആഗ്രഹിച്ചു പോയി ഒരു കാര്യം ചെയ്യും, നീ പിൻവാങ്ങണ്ട എനിക്ക് വേണ്ടിയിട്ട്, ഞാൻ നിനക്ക് വേണ്ടി പിൻവാങ്ങുന്നില്ല, കാരണം നീ പ്രസിഡന്റാണെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവരോട് നീ ചെയ്യുന്ന ചതിയാവും, നീ പിൻവാങ്ങുന്നു, ജോയ്ക്ക് വേണ്ടി ഞാൻ പിൻവാങ്ങുന്നു. ഞങ്ങൾ എത്ര തിക് ഫ്രണ്ട്സാണ്, തിക് ഫ്രണ്ട്സ് മാത്രമല്ല, ഞങ്ങൾ ഒരുമിച്ച് പൊളിറ്റിക്സിലും ഒരുമിച്ച് പോലീസ് സ്റ്റേഷനിലും ഒരുമിച്ച് തെരുവ് നാടകത്തിലും കവികരങ്ങളിലും ഒക്കെ പങ്കെടുത്ത് 40 കൊല്ലത്തെ ബന്ധമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നീ മത്സരിക്കുക, അപ്പൊ വേണോ എന്നൊക്കെ ചോദിച്ചു. അവൻ പാവാണ്, ലോല ഹൃദയൻ, എന്റെ മായിരുന്നല്ല. അപ്പോ അവരിപ്പോ ഹൃദയം വേണമെന്ന് പറഞ്ഞാൽ ഞാൻ പറിച്ചു കൊടുക്കും, അങ്ങനത്തെ ബന്ധമാണ്. എന്നാ പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ പിൻവലിക്കില്ല പറഞ്ഞേ, കാരണം എന്റെ സുഹൃത്തുക്കൾ എന്നെ വിശ്വസിച്ചേൽപ്പിച്ചുകൊണ്ട് എനിക്ക് അവരെ വഞ്ചിക്കാൻ വയ്യ. നമുക്ക് മത്സരിക്കാം, സംഘടനയുടെ നന്മയ്ക്ക് വേണ്ടിയാണല്ലോ, കാരണം സംഘടന പിടിച്ചെടുത്തിട്ട് ഒന്ന് ഇതൊന്നും കിട്ടാനില്ല, ഉത്തരവാദിത്തങ്ങളേ ഉള്ളൂ. ഞാൻ രക്ഷപ്പെട്ടിരിക്കുക, കാരണം ഓരോ ദിവസവും ബാലനെ ഓരോരുത്തർ വിളിച്ചുകൊണ്ടിരിക്കുക. അല്ല പ്രസിഡന്റെ ആ നജീം ഗോയിന്റെ അവിടെ റെയ്ഡ് നമ്മൾ പ്രതികരിക്കുന്നു. അപ്പൊ വലിയ ഉത്തരവാദിത്തം അത്. അങ്ങനെ ആ മത്സരം വന്നത്, മത്സരം വളരെ സൗഹാർദ്ദപരമായി. ഞാൻ പറഞ്ഞു കോൺഗ്രസ് ഇപ്പൊ കണ്ടില്ലേ ആ മത്സരം, ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണത്, അത് നമ്മുടെ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കുക. വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മയിലെ ഇലക്ഷൻ വന്നത്. വർഷങ്ങൾക്ക് ശേഷമാണല്ലോ, വർഷങ്ങൾക്ക് ശേഷം. അത് ഞാനാ കാരണം. അതെ അതെ, ഭരണഘടന വരെ മാറ്റി ഇലക്ഷൻ വേണമെന്ന് പറയുന്നു. പക്ഷെ അത് നന്നായി, അതുകൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അഭിപ്രായങ്ങൾ ആൾക്കാരുണ്ടായി, പല പല അഭിപ്രായങ്ങൾ ആൾക്കാരുണ്ടായി, മനസ്സിലായില്ലേ. പക്ഷേ എന്താ വെച്ചാല് ഒരു പാനലാകുമ്പോ ഒരൊറ്റ മുഖം ഉണ്ടാവുള്ളൂ. അതെ അതെ അതെ, ഒരു ഒഫീഷ്യൽ മുഖം. അതെ അതെ.